ഈ ഒരു മഴക്കാല സമയത്ത് നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കറണ്ട് പോകുന്നത്, കറണ്ട് കട്ടാവുന്നത്, മരം ഒടിഞ്ഞ് ലൈനിൽ വീഴുന്നത്, പോസ്റ്റ് ഒടിയുന്നത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇനി ഈസി ആയിട്ട് പരിഹാരം ഉണ്ടാക്കാം. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ KCBയിലേക്ക് ഫോൺ വിളിക്കെങ്കിലും അവർക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സമയമോ അല്ലെങ്കിൽ അവർ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് ഈ ഒരു നമ്പറിൽ നമുക്ക് വാട്സാപ്പിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ കംപ്ലൈന്റ് ലൊക്കേഷൻ അനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആ ഒരു കംപ്ലൈന്റ് അവർ പരിഹരിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക.